പുലി വരുന്നേ പുലി എന്ന് പറയാൻ തുടങ്ങിയതുപോലെയാണ് കാര്യങ്ങൾ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈടിയും എന്നയും ഒക്കെ ക്ലിഫോസിൻ്റെ പടിവരെ എത്തി എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇപ്പോഴതാ വീണ്ടും AKG സെൻറ്ററിലേക്ക് ശരിക്കുമുള്ള പുലി ഈടി എത്താനുള്ള സർവ ലക്ഷണങ്ങളും കാണുകയാണ്. തൃശൂർ കമ്മിറ്റിയും EP ജയരാജനും അറസ്റ്റിലാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവുന്നില്ല. AKG സെൻറ്ററിലേക്ക് നമ്മുടെ ED എപ്പോഴെത്തും എന്നുള്ള ആശങ്കയിലാണ് സഖാക്കന്മാർ. EP ജയരാജനും മറ്റു കൂട്ടാളികളുമൊക്കെ ഉടൻ തന്നെ അറസ്റ്റിലാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാവിന് പിന്നാലെ ബാങ്കിലെ മുൻ അക്കൗണ്ടന്റ് ജിൽസിനെ ഇപ്പോൾ ED അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ജനം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, CPM ഒന്നാകെ അറസ്റ്റിലാകുമോ, പെട്ടിക്കകത്താകുമോ, അഥവാ ഇത്തവണയെങ്കിലും ED CPMനെ അടപടലം പൂട്ടുമോ? ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയിട്ടില്ലാത്ത സാഹചര്യത്തിൽ ED ഞങ്ങളെ ഒരു ചുക്കും ചെയ്യില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് സഖാക്കന്മാർ, കുട്ടി സഖാക്കന്മാർ മുതൽ അങ്ങ് മുതിർന്ന നേതാക്കന്മാർ വരെ. ഈ AKG സെൻറ്ററിലോ ക്ലിഫോസിലോ ഒക്കെ ED കയറണമെന്നുണ്ടായിരുന്നു എങ്കിൽ ഇതിനു മുമ്പ് തന്നെ ആകാമായിരുന്നല്ലോ. CPM തൃശൂർ ജില്ലാ കമ്മിറ്റി അറസ്റ്റിലാകുമോ എന്നതാണ് മറ്റൊരു സംശയം. അത് വെറും കേരള പോലീസിൻ്റെ അറസ്റ്റാണോ? അല്ല, രാജ്യത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന ED അറസ്റ്റാണ് ഇപ്പോൾ സഖാക്കന്മാർ ഭയക്കുന്നത്. തട്ടിച്ചും വെട്ടിച്ചും കൊള്ളയടിച്ചും കമ്മീഷൻ വാങ്ങിയും മാസപ്പടി വാങ്ങിയും നോക്കുകൂലി ഇനത്തിൽ കാശ് വാങ്ങിയും ഒക്കെ ഉണ്ടാക്കിയ പണം കണ്ണൂരിലും പാലക്കാടുമുള്ള എതിരാളികളെ വെട്ടിവീഴ്ത്താൻ ഉപയോഗിച്ചെന്ന് തെളിഞ്ഞാൽ, അങ്ങനെ തെളിഞ്ഞാൽ പിന്നെ ED പിന്നാലെ നമ്മുടെ സഖാക്കന്മാരുടെ അടുത്തേക്ക് NIA വരും. ഇതൊരു കരക്കമ്പിയാണേ, ഇതാണ് മറ്റൊരു കരക്കമ്പി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാവിന് പിന്നാലെ ബാങ്കിലെ മുൻ അക്കൗണ്ടന്റ് ജിൽസിനെ ED അറസ്റ്റ് ചെയ്ത് വീണ്ടും CPMനെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുക തന്നെയാണ്. ചുരുക്കത്തിൽ വിവാദങ്ങളും ആരോപണങ്ങളും തട്ടിപ്പുകളും ഒക്കെ കാരണം കേരളത്തിൽ മാത്രമുള്ള ഈ ഒരു ദേശീയ പാർട്ടി നിന്ന് വെട്ടി വിയർക്കുകയാണ് എന്ന് അനുമാനിക്കാൻ പറ്റുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. കള്ളപ്പണം, ബിനാമി ഇടപാട്, ലോൺ തട്ടിപ്പ്, കോടികളുടെ തിരിമറി, അങ്ങനെ എന്തെല്ലാം ആരോപണങ്ങളാണ് ഈ രണ്ടാം പിണറായി സർക്കാരും കേൾക്കുന്നത്? എന്തൊക്കെയാണ് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്, ജനങ്ങളെ കൊണ്ട് കേൾപ്പിക്കുന്നത്, എന്തൊക്കെ ആരോപണങ്ങളും മറ്റുമാണ്? ഇതിനൊക്കെ പുറമെ എല്ലാത്തിനെയും ന്യായീകരിക്കുന്ന സഖാക്കൾക്കും ഇപ്പോഴിതാ കുറേശ്ശെ നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പണ്ട് നമ്മുടെ മുഖ്യം പറഞ്ഞതുപോലെ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞല്ലോ, അത് സ്വന്തം അണികളോട് തന്നെയാണോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അടിമ അണികൾക്കിടയിൽ പോലും ഉയരുന്ന സംശയം. ബാങ്കിലെ മുൻ അക്കൗണ്ടന്റ് ജിൽസിനെ ഇപ്പോൾ പോകാം എന്ന് പറഞ്ഞ് വിളിപ്പിച്ച എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിന് ശേഷമാണല്ലോ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതേ കേസിൽ CPM നേതാവും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ PR അരവിന്ദാക്ഷനെ ED ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത കാര്യമാണ്. അരവിന്ദാക്ഷനെ ED 7 ദിവസത്തോളം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിനിടെ ED ഓഫീസർമാർ തന്നെ മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ട് അരവിന്ദാക്ഷൻ നമ്മുടെ പോലീസിൽ പരാതി നൽകാൻ പോലും നമ്മുടെ അരവിന്ദാക്ഷൻ സഖാവിന് മടിയുണ്ടായില്ല തന്നെ മർദ്ദിച്ച കാര്യം പറയാൻ. CPMന്റെ അത്താണി ലോക്കൽ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡ് കമ്മിറ്റി ചെയർമാനാണ്. ഇദ്ദേഹത്തെ വടക്കാഞ്ചേരിയിലെ വീട്ടിൽ നിന്നുമാണ് അരവിന്ദാക്ഷനെ പൊക്കിയത് നമ്മുടെ ED. കേസിലെ മറ്റൊരു പ്രധാന പ്രതിയായ സതീഷ് കുമാറുമായി അരവിന്ദാക്ഷന് അടുത്ത ബന്ധമുണ്ട് എന്നത് നേരത്തെ തന്നെ ED തെളിവ് ലഭിച്ചിരുന്ന കാര്യമാണ്. സതീഷ് കുമാറും അരവിന്ദാക്ഷനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണങ്ങളും ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും ED ഇതിനു മുമ്പ് തന്നെ പരിശോധിച്ചുറപ്പിച്ചിരുന്നു ഇവർ തമ്മിലുള്ള അനധികൃത ബന്ധം. കരുവന്നൂർ ബാങ്കിൽ നിന്ന് സതീഷ് കുമാർ 3 ബാഗുകളിലായിട്ടാണ് 3 കോടി രൂപ കൊണ്ടുപോയത്. അരവിന്ദാക്ഷൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് കൊണ്ടുപോയത് എന്നത് മൊഴിയുണ്ടായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട സതീഷ് കുമാർ, PB കിരൺ എന്നിവരെ ഇതിനു മുമ്പ് തന്നെ ED അറസ്റ്റ് ചെയ്യുകയും ചെയ്ത കാര്യമാണ്. ഇതിനിടെയാണ് നമ്മുടെ മാത്യു കുഴൽ നാടൻ്റെ രംഗപ്രവേശനം. മാത്യു കുഴൽ നാടൻ രംഗത്ത് വന്നതോടുകൂടി കാര്യങ്ങൾ CPMന് കുറച്ചുകൂടി സങ്കീർണമായി. ചില കാര്യങ്ങളിലെങ്കിലും മുക്കുകയോ മുരളുകയോ ന്യായീകരിക്കാൻ വരികയോ ഒക്കെ ചെയ്തിരുന്ന CPI എന്ത് സംഭവിച്ചു എന്നാണ് മാത്യു കുഴൽ നാടൻ്റെ ചോദ്യം. കേരളത്തിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇപ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു കോൺഗ്രസ്സുകാരനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഔദാര്യവും ചോദിക്കുന്നില്ല.
കോൺഗ്രസ് പാർട്ടിയുടെ അനുമതിയില്ലാതെ തന്നെ പോലൊരു MLA അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉയർത്താൻ സാധിക്കുകയില്ല എന്നുമാണ് മാത്യു കുഴൽനാടൻ്റെ പക്ഷം. പാർട്ടി നേതാക്കളെ ED അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്ററാണ് ഇപ്പോൾ ED ക്കെതിരെ ആഞ്ഞടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. CPM നേതാവ് PR അരവിന്ദാക്ഷൻ കരിവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ ന്യായീകരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോൾ ജനങ്ങൾക്കിടയിലും മാധ്യമങ്ങൾക്കിടയിലുമൊക്കെ പറന്ന് നടക്കുകയാണ്. അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്ത ED ഈ നടപടി പ്രതികാര നടപടിയുടെ ഭാഗമാണ് എന്നാണ് നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. ജനങ്ങളെയും സഹാക്കന്മാരെയും മാധ്യമങ്ങളെയും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലീസിൽ മർദ്ദനത്തിനും ഭീഷണിക്കുമെതിരെ പരാതിപ്പെട്ടതിൻ്റെ പ്രതികാരമാണ് പോലും ഈ അറസ്റ്റ്. കേന്ദ്ര സർക്കാർ സഹകരണ മേഖലയെ തകർക്കുന്നതിനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് നടപ്പിലാക്കുകയാണ് എന്നുപോലും നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ കണ്ടുപിടിച്ചു കളഞ്ഞു. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ സഹകരണ മേഖലയെ തകർക്കുന്നത് കൊണ്ട് കേന്ദ്രത്തിന് എന്താണ് നേട്ടം എന്ന് ഇതുവരെ ആരും ഒരു മറു ചോദ്യം ചോദിക്കാത്തത് കൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഗ്യം. എന്തായാലും കേന്ദ്രത്തിൻ്റെ ഈ സമ്മർദ്ദത്തിൽ വഴങ്ങാൻ പാർട്ടിക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന കാര്യം ED മുഖത്ത് നോക്കി പറയണം സഖാവേ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്താ സംബന്ധമായ വിവരങ്ങൾ 9895177777 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.